മാന്യ പ്രേക്ഷകർക്ക് എന്റെ പ്രണാമം. ജീൻ മൈക്കിൾ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു യുവാവാണ്. അദ്ദേഹം ഉപനിഷത്തുക്കളെക്കുറിച്ചും ഭാരതീയ ഗ്രന്ഥങ്ങളെല്ലാം കൂടി ചേർത്ത് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കുറെ ബൈബിള് വരികളും ബൈബിളിലെ സംഭവങ്ങളും ചേർത്ത് ഒരു വലിയ പുസ്തകം എഴുതി എനിക്ക് തന്നിരുന്നു. അതിനെക്കുറിച്ച് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞിരുന്നു. ഞാനതൊന്ന് ഓടിച്ചു നോക്കി. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞയാൾ വന്നപ്പോൾ ഞാൻ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഫയർ ചെയ്തിട്ടാണ് പുസ്തകം അയാൾക്ക് തിരിച്ചു കൊടുത്തത്. ഇതിന് മുമ്പത്തിരി പ്രായമായ ഒരു ഗമായേൽ എന്ന് പറയുന്ന ഒരാള് ഇവിടെ കാട്ടാക്കടയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. ഉപനിഷത്തിലെ കുറേ ശ്ലോകങ്ങൾ എഴുതി. അതിൻ്റെ അർത്ഥമൊന്നും അയാൾക്ക് അറിഞ്ഞുകൂടാ. പ്രായമായ ആളാണ്, 10-75 വയസ്സ് മിനിമം ആയിട്ടുണ്ടാവും. ആ ഉപനിഷത്തിൻ്റെ വരികളുടെ അർത്ഥമൊന്നും അയാൾക്ക് അറിഞ്ഞുകൂടാ, പഠിച്ചിട്ടും ഇല്ല. എന്തൊക്കെയോ ചിന്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുഴുവനും ബൈബിളിൻ്റെ വരികൾ എഴുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരവിന്ദാക്ഷമേനോൻ്റെ 3-4 പുസ്തകം കിട്ടിയിട്ടുണ്ട്. അതിലും നമ്മളുടെ ഉപനിഷത്തിൻ്റെ വരികൾ ചേർത്ത് അതിനിടയ്ക്കൊക്കെ ബൈബിൾ ചേർത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബെഞ്ചമിൻ എന്ന് പറയുന്ന ഒരാളുണ്ട് കൽപ്പറ്റയിൽ, അയാളും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ തിരുവട്ടാറിലെ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരാളുണ്ട്, ഹിന്ദു പേരാണെങ്കിൽ ക്രിസ്ത്യാനിയാണ്. അയാളും ഇതുപോലെ കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ട് എല്ലാം വേദത്തിലെയും ഉപനിഷത്തുക്കളിലെയും എല്ലാം കൂട്ടി ചെയ്തിട്ട് പുസ്തകം എഴുതിയിട്ട് ഇങ്ങനെയുള്ള പുസ്തകം കിട്ടിയിട്ടുണ്ട്. പിന്നെ കോശി എബ്രഹാമിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെ ഒരു വ്യക്തി ഈ ജീൻ മൈക്കിൾ ഒരു പുസ്തകം എനിക്ക് തന്നു. ഞാൻ ഫയർ ചെയ്യാൻ കാരണം അയാളുടെ ലെവലിൽ ആ പുസ്തകത്തിൽ ഏതാണ്ട് 10-40-50 ഉപനിഷത്തുക്കളിലെ കുറേ വരികൾ എഴുതിയിട്ടുണ്ട്. അത് ഏതോ പുസ്തകത്തിൽ നിന്ന് അയാൾ എടുത്തതാണ്. അത് അയാൾക്ക് ഒരിക്കലും എഴുതാൻ പാകത്തിനുള്ള ക്വാളിറ്റി അയാൾക്കില്ല. ഏതൊക്കെയോ പുസ്തകത്തിൽ നിന്ന് ചില വാക്കുകളും വരികളൊക്കെ മാറ്റിയിട്ട് കോപ്പി അടിച്ച് എഴുതിയിരിക്കുന്നതാണ്. അത്രയും ഉപനിഷത്തുക്കളുടെ പേര് പറയാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത വ്യക്തിയാണ് അയാൾ. പിന്നെ അതിനിടയ്ക്കൊക്കെ ബൈബിളിൻ്റെ വരി മറ്റുള്ളവർ ചേർത്ത മരികൾ ചേർത്തിട്ടുമുണ്ട്. അപ്പം ഞാൻ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് ഫയർ ചെയ്തു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. 3-ാമത്തെ പ്രാവശ്യമാണ് ഇത് പറയുന്നത്. അയാൾ ഇന്നലെ എനിക്കൊരു കത്ത് എഴുതിയിരുന്നു. ബഹുമാനപ്പെട്ട ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ, വേദത്തെ കൊല ചെയ്യാൻ ബിഷപ്പും കൂട്ട് എന്ന യൂട്യൂബ് അങ്ങയുടെ പ്രഭാഷണം കണ്ടു. മാർ പവ്വത്തിലും അതുപോലെ ഡോക്ടർ കോശി എബ്രഹാമും കൂടി എഴുതിയത്. അങ്ങയുടെ ആശയങ്ങൾ 100% ശരിയാണ്. കോശി എബ്രഹാമിൻ്റെ കണ്ടെത്തലുകൾ വെറും മണ്ടത്തരമാണെന്ന് എനിക്കറിയാം. ഇതുപോലെ മറ്റൊരു മണ്ടത്തരമാണ് അരവിന്ദാക്ഷ മേനോൻ്റെ സാക്ഷ്യ പുസ്തകവും. ഇത് സംബന്ധിച്ച് ഞാൻ പുസ്തകവും എഴുതിയിരുന്നു. അതിൻ്റെ ഒരു കോപ്പി അങ്ങേക്ക് തരികയും ചെയ്തു. എന്തുകൊണ്ടാണ് ആ പുസ്തകത്തെ അങ്ങ് എതിർത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഒരർത്ഥം ഞാൻ പറയാം. മുമ്പിൽ ഒരു നാളികേരം വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. കുറേ പേര് വന്ന് പറഞ്ഞു ഇത് നാളികേരമല്ല, ഇത് ചക്കയാണ്. വേറൊരാൾ വന്ന് പറഞ്ഞു ഇത് നാളികേരമല്ല, ഇത് പപ്പായ കപ്പങ്ങയാണ്. വേറൊരാൾ വന്ന് പറഞ്ഞു ഇത് കുമ്പളങ്ങയാണ്, മത്തങ്ങയാണ്, ഇത് പടവലങ്ങയാണ് എന്നെല്ലാം നാളികേരത്തെ നോക്കി പറഞ്ഞു. അവസാനം വന്ന ഈ ജെറിൻ മൈക്കിളിനെ പോലെയുള്ള ഒരാൾ വന്ന് പറഞ്ഞു നിങ്ങൾ പറഞ്ഞതെല്ലാം തെറ്റാണ്, ആ സാധനം ചക്കയല്ല, പപ്പായയല്ല, കുമ്പളങ്ങയല്ല, മത്തങ്ങയല്ല, പടവലങ്ങയല്ല, കൈപ്പക്കയല്ല, ആ സാധനം ഞാൻ പറയാം അത് യഥാർത്ഥത്തിൽ തണ്ണീർമത്തനാണ് എന്ന് ഞാൻ ഇയാൾ പറഞ്ഞു വിചാരിക്കാം. അത് തണ്ണീർമത്തനാണ് എന്ന് പറഞ്ഞു വിചാരിക്കാം. എന്നിട്ട് അയാൾ എന്നോട് ചോദിക്കാൻ, സാറെ അവർ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടും സാർ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിനോട് യോജിച്ചില്ല, എന്തായിരിക്കും അതിന് ഉത്തരം? അവർ പറഞ്ഞ തെറ്റുകൾ പോലെ ഇയാൾ മറ്റൊരു തെറ്റുകളാണ് പറഞ്ഞത്. കൂട്ടത്തിൽ മറ്റുള്ളവർ പറഞ്ഞതിനെ ഇയാൾ നാഗശികാന്തം എതിർക്കുന്ന മാതിരിയുള്ള വാക്കുകൾ ഉപരിപ്ലവമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ശരിക്കല്ല ഉപയോഗിക്കുന്നത്. പക്ഷെ ഈ ജെറിൻ മൈക്കിൾ എന്ന് പറയുന്ന ആളുടെ ഉദ്ദേശവും ഈ ബൈബിളിനെ മഹത്വവൽക്കരിക്കാൻ ഇവിടുത്തെ ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കാം. അതിന് അയാൾ കണ്ടെത്തിയ എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ ആ പുസ്തകത്തിലെ 95% ആരൊക്കെയോ എഴുതിയ ഉപനിഷത്തിലെയും വേദത്തിലെയും വരികളില് ഈ കൈകൊണ്ട് പെറുക്കി കുറെ എടുത്ത് ഇതിലേക്ക് ഇടുക, ചില വാക്കുകളും വരികളും മാത്രം മാറ്റി ബാക്കി അതേപോലെ. ശ്വേതാശ്വേത്ര ഉപനിഷത്ത് ഒരു അര പേജ് എഴുതുക, ഈശാവാസി ഉപനിഷത്ത് അര പേജ്, മണ്ഡൂക്കി ഉപനിഷത്ത് അര പേജ്, മുണ്ടക ഉപനിഷത്ത് അര പേജ്,
പിന്നെ ചാന്ദോക്യോപനിഷത്ത് അര പേജ്, കഠോപനിഷത്ത് അര പേജ്, പിന്നെ കുറച്ച് ശതപഥ ബ്രാഹ്മണത്തിലെ കുറച്ച് വരികൾ, ചാന്ദോക്യ ബ്രാഹ്മണത്തിലെ കുറച്ച് വരികൾ, വേദത്തിലെ കുറേ വരികൾ, പുരാണത്തിലെ കുറേ വരികൾ, ഭഗവത്ഗീതയിലെ കുറേ വരികൾ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു 100-150-200 പേജ് മറ്റ് പുസ്തകങ്ങളിൽ നിന്നെല്ലാം എടുത്ത് എന്നിട്ട് വീണ്ടും അയാൾ വരുന്നത് യേശു ക്രിസ്തുവിലേക്ക് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ യേശു ക്രിസ്തു ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഇത് ഇതിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അത് ഡോക്ടർ കോശി അബ്രഹാം പറഞ്ഞിരിക്കുന്ന പോലെയല്ല. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വരികൾ ഈശാവാസി ഉപനിഷത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ അത് അരവിന്ദാക്ഷം എന്നും പറഞ്ഞ മാതിരിയല്ല. അപ്പൊ ഈ മുമ്പിൽ കണ്ട നാളികേരം കുറേ പേര് അത് പേരക്കയല്ല, മാങ്ങയല്ല, ചക്കയല്ല, കുമ്പളങ്ങയല്ല, മത്തങ്ങയല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞതെല്ലാം തെറ്റാണ്. ഞാൻ പറയാം അത് വാട്ടർമെല്ലനാണ്, തണ്ണീർമത്തനാണ് എന്ന് ഞാൻ പറയാം. ഞാൻ പറഞ്ഞതിനോട് എന്തുകൊണ്ടാണ് സാറ് യോജിക്കാത്തതെന്ന് ചോദിച്ചാൽ താൻ പറഞ്ഞതും തെറ്റ് തന്നെയാ, അതിൻ്റെ പുറകിലുള്ള ദുരുദ്ദേശവും അത് തന്നെയാ. പക്ഷെ അദ്ദേഹം പറയുന്ന അടുത്ത വരി നോക്കുക, അടുത്ത വരി വളരെ ഇമ്പോർട്ടൻ്റ് ആ. ഞാൻ ഹിന്ദു ഗ്രന്ഥങ്ങളെ ആദരിക്കുന്നു. ആര് ഹിന്ദു ഗ്രന്ഥങ്ങളെ ആദരിക്കുന്നു ആദരിക്കുന്നില്ല എന്നുള്ളത് ഈ ലോകത്തിലെ ആർക്കും ഒരു പ്രശ്നമേ അല്ല, ഹിന്ദുക്കൾക്കും ഒരു പ്രശ്നമല്ല. അതുകൊണ്ടാണ് ഈ മാർ പവത്തിൽ ഇതിന് അവതാരിക എഴുതിയപ്പോഴും കോശി അബ്രഹാം ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയപ്പോഴും ഒരു ഹിന്ദുവും പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ടാ? ഇതൊന്നും ഹിന്ദുക്കളുടെ ബാധ്യതയല്ല. നിങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ സ്വീകരിക്കേണ്ട, എതിർക്കണമെങ്കിൽ എതിർക്കാം, പുച്ഛിക്കണമെങ്കിൽ പുച്ഛിക്കാം, ഇതൊന്നും പ്രശ്നമല്ല. മാക്സ് മുള്ളർ തന്നെ ഋഗ്വേദത്തിന് ആദ്യത്തെ ഭാഷ്യം എഴുതിയിട്ട് വേദപണ്ഡിതന്മാരുടെ ഈ കൊടുത്തപ്പോൾ വേദപണ്ഡിതന്മാർ പറഞ്ഞത് വേദത്തിൻ്റെ അർത്ഥസന്ദേശങ്ങളുമായിട്ട് അങ്ങയുടെ വ്യാഖ്യാനത്തിന് ഒരു ബന്ധവുമില്ല. അപ്പം മാക്സ് മുള്ളർ പറഞ്ഞു, എന്നാൽ ഞാനിത് നശിപ്പിച്ചിട്ട് വേറെ എഴുതട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു, അത് നശിപ്പിക്കേണ്ട, വേറെ എഴുതിക്കോളൂ. അപ്പൊ തെറ്റായിട്ട് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് വേദം എഴുതി എന്നുള്ളത് കൊണ്ട് വേദപണ്ഡിതർക്ക് പോലും ഒരു പ്രശ്നമില്ല. കാരണം അങ്ങനെ തെറ്റായിട്ട് എഴുതിയതിലൂടെ നശിക്കുന്ന ഒരു സാധനമല്ല വേദം എന്നവർക്കറിയാം. പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ സപ്പോർട്ടിംഗ് ആയിട്ടോ ഡീപ്പോർട്ടിംഗ് ആയിട്ടോ ഒബ്ജക്ഷനബിൾ ആയിട്ടോ എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ അതിനൊക്കെ കുറച്ചു കാലമേ ആയുസുള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണ് വേദപണ്ഡിതർ അതേപോലെ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഹിന്ദു ഗ്രന്ഥങ്ങളെ ആദരിക്കുന്നു, അത് ആർക്കും ഇവിടെ പ്രാധാന്യമുള്ള കാര്യമല്ല. വേണമെങ്കിൽ ആദരിക്കാം, വേണ്ടെങ്കിൽ ആദരിക്കേണ്ട. രണ്ട് പ്രാവശ്യം ശബരിമലയിൽ പോയത് ഉൾപ്പെടെ ധാരാളം ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി ക്ഷേത്രങ്ങളിൽ പോയില്ല എന്നുള്ളത് ഇവിടെ ഒരു പ്രത്യേകതയുള്ളതല്ല. യേശുദാസ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരാമെന്ന് പറഞ്ഞു, അങ്ങനെ വന്നില്ല. വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വലിയൊരു ഫ്ലക്സ് വെച്ച് സ്വീകരണമായി ഏർപ്പെടുത്തി. വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ആരും കരഞ്ഞൊന്നുമില്ല. ഇവിടെ യേശുദാസിനെ കൂടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കയറ്റിയിട്ട് വലിയൊരു നമ്പർ കൂട്ടൽ നമ്മുടെ ലക്ഷ്യമല്ല ഹിന്ദുക്കളുടെ. അതിൻ്റെ നെഗറ്റീവും ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഗുരുവായൂർ അമ്പലത്തിലേക്ക് യേശുദാസിനെ കുറിച്ച് കയറ്റുന്നതും കയറ്റാതിരിക്കുന്നതിനെ കുറിച്ചിട്ട് കുറച്ച് വ്യക്തികൾ എന്തോ കമൻറ്റ് പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒന്നുമില്ല. ധാരാളം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ശബരിമലയിൽ പോകുന്നുണ്ടല്ലോ. ആരെങ്കിലും അവരുടെ എണ്ണ എടുത്തിട്ട് അവരെ ഹിന്ദു ആക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? നിങ്ങളെല്ലാം ശബരിമലയിൽ പോയതുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കൾ അഭിമാനിക്കുന്നു എന്ന് ഏതെങ്കിലും ശങ്കരാചാര്യ പറഞ്ഞിട്ടുണ്ടോ? RSS നേതാവ് പറഞ്ഞിട്ടുണ്ടോ? വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതാവ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ കൂടെ 10 വർഷത്തിലേറെയായി കുംഭസാരവും കുർബാനയും ഞാൻ ചെയ്യുന്നില്ല. കുംഭസാരയും കുർബാനയും നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ, അത് നിങ്ങളുടെ മഹത്വം ഉണ്ടാക്കുകയോ മഹത്വം ഇല്ലാതെയാക്കുകയോ ചെയ്യുന്നില്ല. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നു, വ്യക്തിപരമായിട്ട് എനിക്ക് അഭിമാനമുള്ള കാര്യമാണ്. നിങ്ങൾ ക്രിസ്തു മതത്തിന്റെ തെറ്റുകളും പറ്റിക്കലും ചതിയും വഞ്ചനയും എല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കുംഭസാരവും അതും ഇതുമെല്ലാം വേണ്ടെന്ന് വെച്ചതാണെങ്കിൽ അതിലും സന്തോഷമുണ്ട് വ്യക്തിപരമായിട്ട്. പിന്നെ എൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് സന്തോഷമുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ അന്വേഷിക്കാറുമില്ല. അപ്പൊ അതിനെ പ്രതികരിക്കുന്നത് കൊള്ളാം. പക്ഷേ അവനവന് അടിത്തറയായിട്ട് അറിയാത്തൊരു വിഷയത്തെക്കുറിച്ച് കയറിയിട്ട് കമൻ്റ് എഴുതിയിട്ട് അത് പ്രചരിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ടീച്ചിങ് എ ടീച്ചർ ഇസ് ഈക്വൽ ടു ടീച്ചിങ് 10,000 സ്റ്റുഡൻസ് എന്നൊരു വരിയുണ്ട്. ഒരു ടീച്ചറെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ 10,000 കുട്ടികളെ പഠിപ്പിക്കുന്നതിൻ്റെ എഫക്റ്റ് ആണെന്ന് പറയാറുണ്ട്. ഇപ്പൊ റൈറ്റിംഗ് എ ബുക്ക് ഈസ് ഫോർ ചീറ്റിംഗ്, ഷുഡ് നോട്ട് ബി ഫോർ ടീച്ചിങ്, ഇറ്റ് ഷുഡ് ബി ഫോർ ടീച്ചിങ് നോട്ട് ഫോർ ചീറ്റിംഗ്. ഇപ്പൊ അറിയാത്ത വിഷയത്തെക്കുറിച്ച് ധാരാളം പേര് പുസ്തകം എഴുതാറുണ്ട്. ഇവിടെ അടുത്ത ഈ പാപ്പനംകോടിന് അടുത്തൊരു സ്ഥലത്ത് ഒരാള് 108 ഉപനിഷത്തുക്കൾ എന്ന് പറയുന്ന പുസ്തകം എഴുതി. തനി മണ്ടത്തരാണ് അതിൽ എഴുതിയിരിക്കുന്നത്, ഹിന്ദുവാണ് എഴുതിയിരിക്കുന്നത്. എന്തൊരു മണ്ടത്തര! OMC നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന വ്യക്തി നമ്പൂതിരിയാ, വേദം ബൈഹാർട്ട് പഠിച്ച ആളാണ്. അതിഗംഭീരായിട്ട് DC ബുക്സ് ആണെന്ന് തോന്നുന്നു, അല്ല കൈരളി പബ്ലിക്കേഷൻസ് പബ്ലിഷ് ചെയ്ത നമ്മുടെ
ടി വി കൈരളി അല്ല, തൃശ്ശൂരിലുള്ള കൈരളി പബ്ലിക്കേഷൻസ് പബ്ലിഷ് ചെയ്ത വേദത്തിന്റെ വ്യാഖ്യാനമുണ്ട്. പക്ഷെ അത് വായിച്ചാൽ 21-ാം നൂറ്റാണ്ടിലെ ഒരു മനുഷ്യന് ഒന്നും മനസ്സിലാവില്ല, ഒരു വരി പോലും അർത്ഥം മനസ്സിലാവില്ല. അങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ട് എന്താ പ്രയോജനം? ഒന്നില്ലെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്തെഴുതുക, അല്ലെങ്കിൽ ഹിഡൻ അജണ്ടയോടുകൂടി എഴുതുക, അല്ലെങ്കിൽ തെറ്റായിട്ട് എഴുതുക, അതല്ലെങ്കിൽ അത് വായിക്കുന്നവരെ മിസ്ലീഡ് ചെയ്യിക്കുന്ന തരത്തിൽ എഴുതുക, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാകാത്ത വിധത്തിൽ എഴുതുക, മറ്റൊന്ന് കോപ്പി അടിച്ച് പ്ലേജിയറിസത്തിലൂടെ എഴുതുക, ഇതെല്ലാം തെറ്റാണ്. ആ ലെവലിലേക്ക് എത്താതെ അങ്ങനെ ഒരു പുസ്തകം ജീൻ മൈക്കിൾ എന്ന വ്യക്തി എഴുതിയത് ശരിയായില്ല. വായിച്ചപ്പോഴാണ് അത് മനസ്സിലായത്. മുഴുവനൊന്നും വായിച്ചില്ല, ആദ്യം വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി ഉദ്ദേശം വേറെയാണെന്ന്. അതുകൊണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ചില പുസ്തകങ്ങൾ അവനവൻ അറിയാത്ത വിഷയത്തെക്കുറിച്ച് എഴുതുമ്പോഴാണ് മുമ്പിൽ വന്ന് പെട്ടതുകൊണ്ടാണ് പ്രതികരിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കില്ല, എൻ്റെ ജോലിയല്ല. ഞാൻ ആ പുസ്തകം അന്വേഷിച്ച് കണ്ടുപിടിച്ച് വായിച്ചു നോക്കിയിട്ട് അത് നല്ലതും ചീത്തയും പറയാൻ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടില്ല. എൻ്റെ കയ്യിൽ എൻ്റെ വീട്ടിൽ വന്ന് കൊണ്ടുവന്ന് തന്നതുകൊണ്ടാണ് ജീൻ മൈക്കിളിൻ്റെ പുസ്തകം ഞാൻ വായിച്ച് കാര്യം പറഞ്ഞത്. ഏതായാലും ജീൻ മൈക്കിളിൻ്റെ ഉദ്ദേശം സദുദ്ദേശമാണെങ്കിൽ, നന്മ നിറഞ്ഞതാണെങ്കിൽ, തീർച്ചയായിട്ടും അതിൻ്റെ പുറകിലുള്ള വികാരത്തെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. ഈ പുസ്തകത്തിലെ കണ്ടന്റിനെ ഒരിക്കലും ആദരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കില്ലെന്നും അറിയിക്കുന്നു. പ്രണാമം. ജീൻ മൈക്കിൾ തൻ്റെ ദൗത്യം തുടരുക, നല്ല രീതിയിൽ പഠിക്കുക, ചെറിയ പുസ്തകങ്ങൾ എഴുതുക, അത് ദുരുദ്ദേശത്തോടുകൂടി ആകാതിരിക്കാൻ ശ്രമിക്കുക എന്നു കൂടി പറയുന്നു. പ്രണാമം. നമസ്കാരം.